ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാഞ്ജനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകൃജാതം സഹഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം ഭജനസഹിതം വിഷ്ണു ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണലളിതാം ശ്രീവിശാഖാനിതാം ശ്രീകൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത സപ്തകാഞ്ജന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപക്ഷ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ എന്താണ് വിശേഷം? ഹരിബോൾ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ദിനം അല്ലെ, ഗൗരപൂർണിമ. അപ്പൊ നമുക്ക് ശ്രീമദ് ഭാഗവത്തില് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് വിവരിക്കുന്ന ആ ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ആ ഒരു ശ്ലോകം ഇന്ന് നമുക്ക് നോക്കാം. നാളെ അങ്ങനെ വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ട് ചൈതന്യ ചരിതാമൃതം നമ്മൾ കഴിഞ്ഞ വർഷം മുഴുവനായിട്ട് അതിന്റെ വിവർത്തനം വായിച്ചിട്ട് പോവുകയുണ്ടായി അല്ലെ. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിൽ നമുക്ക് ശ്രീമദ് ഭാഗത്തിലുള്ള 11-ാം സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 32-ാമത്തേത് നമുക്ക് ഇന്ന് നോക്കാം. എല്ലാ എപ്പിസോഡെല്ലാം അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ വിവർത്തനം ഭാവാർത്ഥം വായിക്കാം. എന്നിട്ട് നമുക്ക്
ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിന്റെ അവതാരികയില് ശ്രീല പ്രഭുപാദര് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചൊക്കെ ചുരുക്കി വിവരിക്കുന്നുണ്ട്. ആ ഭാഗങ്ങൾ നമുക്ക് ഇന്നും നാളെയായിട്ട് എടുക്കാം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ചൊല്ലാം, ഷെയർ ചെയ്യാം. ഇവരെടുത്ത് പോട്ടെ അവിടെ അറിഞ്ഞ് ഇങ്ങനെ നോക്കി അങ്ങനെ ക്ലാസ്സിന് കൽപ്പന പറഞ്ഞായിട്ട് നോക്കി. ഹരേഷ്ണ സ്ക്രീന് കാണാലോ അല്ലേ? ഹരേഷ്ണ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേഷ്. ശ്രീമദ് ഭാഗവതം 11 സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 32. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേർ യജന്തിഃ സുമേധസഃ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേർ യജന്തിഃ സുമേധസഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ രജന്തിഃ സുമേധസഃ. ആർക്കൊക്കെ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം കൃഷ്ണവർണം യജ്ഞൈ സങ്കീർത്തന പ്രായേ രജന്തിഃ സുമേധസഃ. ഹരേ കൃഷ്ണ. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ എക്സിറ്റ് ആയിട്ട് വീണ്ടും കയറിയാൽ മതി കേട്ടോ, അല്ലെ നിങ്ങൾക്ക് അത് ഇങ്ങനെ ക്ലിയർ കിട്ടില്ല. ജയജി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തിഃ സുമേധസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സംഗോപാശസ്ത്ര പാർഷദം സംഗോപാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തിഃ സുമേധസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ രജന്തിഃ സുമേധസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അംബുജ ദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാംഗോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ
यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। पंकजाक्षी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं दुषा कृष्णं सांगोपसंगस्त्रपार्षदं यज्ञे संकीर्तन प्रायेर यजन्ति हि सुमेधसा। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। तंगमणि माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिशां कृष्णं साङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्रायैर्यजन्तीः सुमेधसः। हरे कृष्णा। हरे कृष्ण। विजयनानु माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय। कृष्णवर्णं दिशा कृष्णं सांगोपांगास्त्र पार्षदं यज्ञे संकीर्तन प्रायर यजन्ति हि सुमेधसः। हरे कृष्णा प्रभु जी। हरे कृष्ण। मालती माता जी, चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं साङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्राय यजन्ति हि सुमेधसा। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। ओके। भारती अम्मा माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं साङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्राये यजन्ति हि सुमेधसः। हरे कृष्णा। हरे कृष्ण माता जी। सुप्रभा माता जी, हरे कृष्ण माता जी। कृष्ण प्रभु जी। हरे कृष्ण। भगवते वासुदेवाय। कृष्णवर्णं त्युषा कृष्णं साङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्रायैर्यजन्ति हि सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुवर्णप्रभा माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं साङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्राये यजन्ति हि सुमेधसः। कृष्ण प्रभु जी। हरे कृष्ण। वसंत माता जी, हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं साङ्गोपाङ्गास्त्र पार्षदं यज्ञैः सङ्कीर्तनप्रायैर्यजन्ति हि सुमेधसः। हरे कृष्णा प्रभु जी। हरे कृष्ण। ഇതാരാണ് ഫോണിന്റെ പേര് മാത്രമേ ഉള്ളൂ? ഹരേ കൃഷ്ണ പ്രഭുജി. രമണി മാതാജിയാണ്. ആരായിരുന്നു? രമണി മാതാജിയാണ്. ആ ശരി. ചൊല്ലി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവർണം തിഷാ കൃഷ്ണം സാംഗോപാംഗാസ്ത്രപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേർയജന്തീഹി സുമേധസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ജമീല മാതാജി ചൊല്ലു. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृष्णवर्णं तृषा कृष्णं सङ्गोपाङ्गास्त्रपार्षदं यज्ञैः सङ्कीर्तनप्रायैर्यजन्ति हि सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा माताजी, हरे कृष्ण माताजी। हरे कृष्ण जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं दिशा कृष्णं साङ्गोपाङ्गस्त्रपार्षदं सङ्कीर्तनप्राये यजन्ति हि सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। डॉक्टर एम विजय कुमारी माताजी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। कृष्णवर्णं तिषा कृष्णं साङ्गोपाङ्गास्त्रपार्षदं
यज्ञैः सङ्कीर्तनप्रायैर्यजन्तीः सुमेधसः। हरे कृष्ण प्रभुजी। हरे कृष्ण। वत्सला शाजी माता जी, हरे कृष्ण जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं सांगो बांगास्त्रपार्षदं यज्ञैः संकीर्तनप्रायैर्यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी, चलिए बोलो। हरे कृष्ण। वत्सला गोपाल माता जी, चलिए बोलो। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्विषा कृष्णं सांगोपागस्त्र पार्षदं यञ्जै संकीर्तनप्रायैर् यजन्तीः सुमेधसः। हरे कृष्णा प्रभु जी। हरे कृष्ण। गीता सी माता जी, हरे कृष्ण माता जी। चलिए बोलो। हरे कृष्ण। हरे कृष्णा। गीता सी माता जी, चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं सांगोपाङ्गास्त्रपार्षदं यज्ञैः संकीर्तनप्रायै यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिव उपासना देवदास माता जी, हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण प्रभु। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं तुषा कृष्णं संगो भागस्तभाषदं यज्ञे संकीर्तनप्राये यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता वरद माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं सांगो भागास्त्रपार्षदं यज्ञैः संकीर्तनप्रायैः यजन्तीः सुमेधसः। हरे कृष्ण। हरे कृष्ण। रामेंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृष्णवर्णं तुषा कृष्णं सांगोपाङ्गास्त्र पार्षदं यज्ञैः संकीर्तनप्रायैर्यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। गीता टी माता जी, चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्युषा कृष्णं संगोपाङ्गपार्षदं यज्ञैः संकीर्तनप्राये यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता सर माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृष्णवर्णं तृषा कृष्णं सांगोपाङ्गात्र पार्षदा यज्ञे संकीर्तनप्राये यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। अनुष्तर कृष्ण देवदास माता जी, हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृष्णवर्णं त्रिषा कृष्णं सांगोपाङ्गास्त्रपार्षदं यज्ञैः संकीर्तनप्रायैः यजन्तीः सुमेधसः। हरे कृष्णा प्रभु जी। हरे कृष्ण। निर्मला माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृष्णवर्णं तुषा कृष्णं सांगोपाङ्गास्त्रपार्षदं यज्ञैः संकीर्तनप्रायैर्यजन्तीः सुमेधसः। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय।
വാസുദേവായ കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേർയജന്തീഹി സുമേധസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജിനി മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈർയജന്തി സുമേധസഃ. ഓം തത്സദിതി. ഹരി ഓം തത്സദ്. ഹരി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, നമുക്കിതിന്റെ വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഓക്കെ, ഓക്കെ. അപ്പോ ഇത് ഞാൻ ഇതിന്റെ സ്ലൈഡ് ഇല്ല എന്റെ കയ്യിൽ. ഞാൻ ഈ ശ്ലോകം മാത്രം നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് ഇപ്പൊ എടുത്തതാണ്. ആദ്യം ചൈതന്യ ചരിതാമൃതം എടുക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ കുറച്ച് അമ്പലത്തിന് എത്തുമ്പോൾ തന്നെ ലേറ്റ് ആയി. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇന്ന് അത്ര കൂടുതൽ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ശ്ലോകം നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഓക്കെ, ഇപ്പൊ ബുക്സ് ഉള്ളവരൊക്കെ നോക്കിക്കോളൂ. 11:5:32. 11 സ്കന്ധം 5-ാം അധ്യായം 32. കേട്ടോ. പ്രവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ ചെയ്യും. കലിയുഗത്തിൽ സുബുദ്ധിയുള്ളവർ നിരന്തരം കൃഷ്ണനാമങ്ങൾ ആലാപനം ചെയ്യുന്ന ഭഗവാന്റെ അവതാരത്തെ ആരാധിക്കുന്നതിന് സങ്കീർത്തനങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിന്റെ വർണ്ണം കറുപ്പല്ലെങ്കിലും അദ്ദേഹം കൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹം തന്റെ സഹചരന്മാരാലും സേവകന്മാരാലും ആയുധങ്ങളാലും വിശ്വസ്തരായ സഖാക്കളാലും അകമ്പടി സേവിക്കപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ചെയ്യും. ഇതേ ശ്ലോകം കൃഷ്ണദാസ് കവിരാജ് ചൈതന്യ ചരിതാമൃതം ആദി ലീല 3-ാം അധ്യായം 52-ാം ശ്ലോകമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതേ ശ്ലോകം കണ്ടാണ് ഭാഗവതത്തിലുള്ള ശ്ലോകം തന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എഴുതിയിട്ടുണ്ടെന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. ദിവ്യപൂജ്യ എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ ഈ ശ്ലോകത്തിന് ഇപ്രകാരം വ്യാഖ്യാനം നൽകിയിരിക്കുന്നു. ഈ ശ്ലോകം ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ളതാണ്. 11:5:32. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദരി ദശമസ്കന്ധത്തിലെ ബ്രഹ്മവിമോഹന ലീലയുടെ ആ ഭാഗങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് നമ്മുടെയൊക്കെ കണ്ണിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുള്ളത് അല്ലെ. അങ്ങനെയുള്ളവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ എപ്പോഴും ഉണ്ട് അല്ലെ. അപ്പോ ഇവിടെ പ്രഭുപാദരുടെ ശിഷ്യന്മാരാണ് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോ ഭാഗവതം എഴുതുന്നതിന്റെ മുന്നേ തന്നെ ശ്രീ ചൈതന്യ ചരിതാമൃതം ശ്രീല പ്രഭുപാദരി പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് മുന്നേ ആരോ ചോദിക്കണ്ടായി, അത് മുഴുവനായിട്ടും പ്രഭുപാദരെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. പ്രഭുപാദര് 10-ാം സ്കന്ധം 14-ാം അധ്യായം അങ്ങനെ അത്ര കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളൊക്കെ പിന്നീട് ശിഷ്യന്മാരാണ് അതിന്റെ ഭാവാർത്ഥമൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ. അപ്പോ എന്നാൽ ശിഷ്യന്മാര് സ്വന്തം അഭിപ്രായമല്ല എഴുതിയിട്ടുള്ളത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകം ആദിലീല 3-ാം അധ്യായം 52-ാമത്തെ ശ്ലോകമായിട്ട് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിൽ കൊടുത്തിട്ടുണ്ട്.
ശ്രീലപ്രഭുപാദർ ശ്രീമദ് ഭാഗവതം പൂർത്തിയാക്കുന്നതിന് മുന്നേ അല്ലെ നമ്മൾ പഠിച്ചു ആദ്യം ഭഗവത്ഗീത, പിന്നീട് ഭാഗവതം, പിന്നീട് ചൈതന്യ ചരിതാമൃതം, അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ശ്രീലപ്രഭുപാദർ എന്നാൽ ഇവിടെ ഭാഗവതം അവിടെ വെച്ചിട്ട് ചൈതന്യ ചരിതാമൃതം എഴുതി തീർക്കുകയുണ്ടായത്. ആദ്യം ഭാഗവതം പലരിലൂടെയും എല്ലാവർക്കും അറിയാം, എന്നാൽ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് ആർക്കും അറിയില്ല. അത് രഹസ്യമായിട്ടുള്ള അവതാരമാണ് ഭഗവാന്റെ, അല്ലെ? അത് ആരും അറിയാതെയായി പോകരുത്, പ്രത്യേകിച്ചും ഭക്തന്മാർക്ക് അറിയണം, അല്ലെ? അതുകൊണ്ട് ആദ്യം ശ്രീ ചൈതന്യ ചരിതാമൃതം പൂർത്തിയാക്കുന്നുണ്ട്. അപ്പൊ ആ ചൈതന്യ ചരിതാമൃതത്തില് 52-ാമത്തെ ശ്ലോകം, 3-ാം അധ്യായം 52-ാമത്തെ ശ്ലോകത്തിന് ശ്രീലപ്രഭുപാദർ കൊടുത്തിട്ടുള്ള ഭാവാർത്ഥമാണ് ഇവർ ഇവിടെ ആവർത്തിച്ചിട്ടുള്ളത്. 3-ാമത് ദിവ്യപൂജ എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ഈ ശ്ലോകത്തിന് ഇപ്രകാരം വ്യാഖ്യാനം നൽകിയിരുന്നു. ഈ ശ്ലോകം ശ്രീമദ് ഭാഗത്തിൽ നിന്നുള്ളതാണ്. 11:5-32. ശ്രീ ജീവഗോസ്വാമി ക്രമസന്ദർഭം എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഭാഗവത വ്യാഖ്യാനത്തിൽ ഈ ശ്ലോകത്തിന് നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ കൃഷ്ണൻ സ്വർണവർണ്ണത്തിലും പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ സുവർണ ഭഗവാൻ കൃഷ്ണൻ സുമേധസ്സുകളായ മനുഷ്യരാൽ ഈ യുഗത്തിൽ ആരാധിക്കപ്പെടുന്ന ചൈതന്യ മഹാപ്രഭുവാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഗർഗമുനിയാൽ സിദ്ധീകരിക്കപ്പെട്ടിരുന്നു. ഉണ്ണികൃഷ്ണൻ കാർവർണ്ണനായിരുന്നെങ്കിലും അദ്ദേഹം മറ്റു 3 വർണ്ണങ്ങളിൽ കൂടി ചുവപ്പ്, വെളുപ്പ്, മഞ്ഞ പ്രത്യക്ഷപ്പെടുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം തന്റെ ശുഭ്രവർണ്ണവും രക്തവർണ്ണവും യഥാക്രമം സത്യ ത്രേതായുഗങ്ങളിൽ പ്രദർശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു നിറമായ പീതം അഥവാ സ്വർണവർണ്ണം ഗൗരഹരി എന്നറിയപ്പെടുന്ന ചൈതന്യ മഹാപ്രഭുവായി പ്രത്യക്ഷപ്പെടുന്നത് വരെ പ്രദർശിപ്പിച്ചിരുന്നു. കൃഷ്ണവർണ്ണം എന്നാൽ ശ്രീകൃഷ്ണ ചൈതന്യം എന്ന അർത്ഥമെന്ന് ശ്രീ ജീവഗോസ്വാമി വിശദീകരിച്ചു. കൃഷ്ണവർണ്ണവും കൃഷ്ണ ചൈതന്യനും തുല്യാർത്ഥകമാണ്. കൃഷ്ണൻ എന്ന നാമം ഭഗവാൻ കൃഷ്ണനൊപ്പവും ഭഗവാൻ ചൈതന്യ കൃഷ്ണനൊപ്പവും വരുന്നു. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്നാണ് പറയുന്നത്, അല്ലെ? ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയും കൃഷ്ണനാമം വരും. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനാണ്. പക്ഷെ അദ്ദേഹം എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി പറയുന്നതിൽ മുഴുകുകയും കൃഷ്ണനെ പറ്റി പറയുന്നതിൽ മുഴുകുകയും അപ്രകാരം തന്റെ നാമവും രൂപവും സ്മരിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ അതീന്ദ്രിയാനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഉന്നതമായ തത്വം പ്രചാരം ചെയ്യുന്നതിന് കൃഷ്ണൻ സ്വയം ഭഗവാൻ ചൈതന്യനായി ആവിർഭവിക്കുന്നു. വർണ്ണയതി എന്നാൽ ഉച്ചരിക്കുക അഥവാ വിവരിക്കുക എന്നർത്ഥം. ചൈതന്യ ഭഗവാൻ എല്ലായ്പ്പോഴും കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തിക്കുകയും അതേക്കുറിച്ച് വിവരിക്കുകയും ചെയ്യുന്നു. അതുപോലെ അദ്ദേഹം സ്വയം കൃഷ്ണനായിരുന്നതിനാൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നവരെല്ലാം കൃഷ്ണന്റെ ദിവ്യനാമം ജപിക്കുകയും പിന്നീട് അതേക്കുറിച്ച് മറ്റുള്ളവരോട് വിവരിക്കുകയും ചെയ്തിരുന്നു. കീർത്തനം ചെയ്യുന്നവനെ അതീന്ദ്രിയ ആനന്ദത്തിൽ ലയിപ്പിക്കുന്ന അതീന്ദ്രിയമായ കൃഷ്ണാബോധം അദ്ദേഹം ഓരോരുത്തരിലും സന്നിവേശിപ്പിച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം എല്ലാവർക്കും മുന്നിൽ കൃഷ്ണനായി പ്രത്യക്ഷപ്പെട്ടു. ഒന്നുകിൽ വ്യക്തിയായോ അല്ലെങ്കിൽ ശബ്ദമായോ ചൈതന്യ ഭഗവാനെ കാണുന്ന മാത്രയിൽ ഒരുവൻ കൃഷ്ണനെ സ്മരിക്കുന്നു. ഹരേ കൃഷ്ണ. സോറി. കീർത്തനം ചെയ്യുന്നവനെ അതീന്ദ്രിയാനത്തിൽ ലയിക്കുന്ന അതീന്ദ്രിയമായ കൃഷ്ണാബോധം അദ്ദേഹം ഓരോരുത്തരിലും സന്നിവേശിച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം എല്ലാവർക്കും മുന്നിൽ കൃഷ്ണനായി പ്രത്യക്ഷപ്പെട്ടു. ഒന്നുകിൽ വ്യക്തിയായോ അല്ലെങ്കിൽ ശബ്ദമായോ ചൈതന്യ ഭഗവാനെ കാണുന്ന മാത്രത്തിൽ ഒരുവൻ കൃഷ്ണനെ സ്മരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ വിഷ്ണു തത്വമായി സ്വീകരിക്കാം. മറ്റു വാക്കുകൾ ചൈതന്യ മഹാപ്രഭു കൃഷ്ണ ഭഗവാൻ തന്നെയാണ്.
സാങ്കോപാങ്കാസ്ത്ര പാർഷദം എന്ന വാക്കും ശ്രീ ചൈതന്യൻ കൃഷ്ണ ഭഗവാൻ തന്നെയാണ് കൂടുതൽ വെളിവാക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം എല്ലായ്പ്പോഴും ചന്ദന ആഭരണങ്ങളാലും ചന്ദനക്കുഴമ്പിനാലും അലങ്കരിക്കപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ പരമോത്കൃഷ്ടമായ സൗന്ദര്യത്താൽ അദ്ദേഹം ഈ യുഗത്തിലെ എല്ലാ ജനങ്ങളെയും കീഴടക്കും. മറ്റ് അവതാരങ്ങളിൽ ഭഗവാൻ അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചു. പക്ഷെ കലിയുഗത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എന്ന സർവ ആകർഷണീയനായ രൂപത്താൽ അവരെ പരാജയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സൗന്ദര്യമാണ് അസുരന്മാരെ കീഴടക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ അസ്ത്രം അഥവാ ആയുധം എന്ന് ശ്രീല ജീവ ഗോസ്വാമി വിശദീകരിക്കുന്നു. ഓരോരോ അസുരന്മാരെ കൊല്ലാനായിട്ട് ഭഗവാൻ ഓരോരോ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെ. ഒന്നുമില്ലെങ്കിൽ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ തൊഴിച്ചിട്ടൊക്കെ അസുരന്മാരെയൊക്കെ വധിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോൾ എന്താ പറഞ്ഞേ? ഒരാകർഷണവുമില്ല, ഒരു ആയുധവുമില്ല. അദ്ദേഹത്തിന്റെ ശരീര സൗന്ദര്യം തന്നെയാണ് അസുരന്മാരെയൊക്കെ കീഴടക്കുന്ന അസ്ത്രം, ആയുധമില്ല. ഭഗവാന്റെ ആ സൗന്ദര്യം, ഗൗരവർണം, സ്വർണവർണം എന്ന് ജീവഗോസ്വാമി പറയുന്നു. അദ്ദേഹം സർവ്വ ആകർഷണീയനായിരുന്നതിനാൽ എല്ലാ ദേവന്മാരും അദ്ദേഹത്തോടൊപ്പം സഖാക്കളായി ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ അസാധാരണവും സഹചരന്മാർ ഉത്കൃഷ്ടരുമായിരുന്നു. സങ്കീർത്തന പ്രസ്ഥാനം പ്രചരിപ്പിച്ചപ്പോൾ അദ്ദേഹം ധാരാളം മഹാപണ്ഡിതന്മാരെയും ആചാര്യന്മാരെയും പ്രത്യേകിച്ചും ബംഗാളിലും ഒറീസയിലുമുള്ളവരെ ആകർഷിച്ചു. ചൈതന്യ ഭഗവാൻ എല്ലായ്പ്പോഴും നിത്യാനന്ദൻ, അദ്വൈതൻ, ഗദാധരൻ, ശ്രീവാസൻ എന്നിവരെ പോലുള്ള അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠരായ സഹചരന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ടു. യാഗങ്ങളോ ആചാര ചടങ്ങുകളോ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ലെന്ന് പ്രസ്താവിക്കുന്ന ഒരു ശ്ലോകം വൈദിക സാഹിത്യത്തിൽ നിന്നും ജീവഗോസ്വാമി എടുത്തു കാട്ടുന്നുണ്ട്. അത്തരം ബാഹ്യമായ ആഡംബര പ്രദർശനത്തിൽ മുഴുകുന്നതിന് പകരം ജാതി വർണ്ണ വർഗഭേദങ്ങളില്ലാത്ത എല്ലാ ജനങ്ങൾക്കും ചൈതന്യ ഭഗവാനെ ആരാധിക്കുന്നതിന് ഒത്തുചേരാനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. കൃഷ്ണവർണം, ദിശാകൃഷ്ണം എന്നീ പദങ്ങൾ കൃഷ്ണൻ എന്ന നാമത്തിന് പ്രാമുഖ്യം നൽകണമെന്ന് ധ്വനിപ്പിക്കുന്നു. ചൈതന്യ മഹാപ്രഭു കൃഷ്ണാപദം പഠിപ്പിക്കുകയും കൃഷ്ണന്റെ നാമം കീർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് ചൈതന്യ ഭഗവാനെ ആരാധിക്കുന്നതിന് എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം സങ്കീർത്തനം ചെയ്യണം. പള്ളികളിലും ക്ഷേത്രങ്ങളിലും മസ്ജിദുകളിലും ഉള്ള ആരാധന പ്രചരിപ്പിക്കുന്നത് സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ജനങ്ങൾ അതിലുള്ള താല്പര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷെ എവിടെയും എല്ലായിടത്തും ജനങ്ങൾക്ക് ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യാൻ കഴിയും. അപ്രകാരം ചൈതന്യ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അവർക്ക് അത്യുന്നതമായ കർമ്മം അനുഷ്ഠിക്കുവാനും പരമോന്നതമായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്ന അത്യുന്നത ധാർമ്മിക ലക്ഷ്യം നിറവേറ്റാനും സാധിക്കും. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രശസ്തനായ ഒരു ശിഷ്യൻ ശ്രീല സാർവഭൗമ ഭട്ടാചാര്യർ ഇങ്ങനെ പറഞ്ഞു: ഭക്തിത സേവനത്തിന്റെ തത്വം നഷ്ടപ്പെട്ടപ്പോൾ ഭക്തി പ്രക്രിയയെ വീണ്ടും നൽകുന്നതിന് ശ്രീകൃഷ്ണ ചൈതന്യൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പരമദയാലുവായതിനാൽ കൃഷ്ണപ്രേമം വിതരണം ചെയ്യുന്നു. മുളിപ്പാടുന്ന തേനീച്ചകൾ ഒരു താമര പുഷ്പത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെ എല്ലാവരും അദ്ദേഹത്തിന്റെ പാദപത്മങ്ങളെ കൂടുതൽ കൂടുതൽ ആകർഷിക്കപ്പെടും. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം മഹാഭാരതത്തിന്റെ 189 അധ്യായമായ ദാനധർമ്മ പർവത്തിൽ വരുന്ന ശ്രീ വിഷ്ണു നാമത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ ജീവഗോസ്വാമി ഈ പരാമർശം ഇപ്രകാരം ധരിച്ചിരിക്കുന്നു: സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗ ചന്ദനാംഗതി. അദ്ദേഹത്തിന്റെ ആദ്യ ലീലകളിൽ അദ്ദേഹം സ്വർണവർണ്ണത്തോടു കൂടിയ ഒരു ഗൃഹസ്ഥനായി കാണപ്പെട്ടു. അദ്ദേഹം സർവാംഗ സുന്ദരനാണ്. ചന്ദന ലേപനം ചെയ്ത അദ്ദേഹത്തിന്റെ ശരീരം ഉരുക്കിയ സ്വർണം പോലെ കാണപ്പെട്ടു. അദ്ദേഹം ഇതും ഉദ്ധരിച്ചിട്ടുണ്ട്: സന്യാസ കൃച്ചമ ശാന്തോനിഷ്ഠ ശാന്തിപരായണ. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ലീലകളിൽ അദ്ദേഹം സന്യാസ ക്രമം സ്വീകരിക്കുന്നു. അദ്ദേഹം സമചിത്തനും ശാന്തനുമാണ്. ശാന്തിയുടെയും ഭക്തിയുടെയും അത്യുന്നത ധാമമായ അദ്ദേഹം അവ്യക്തികവാദികളായ അഭക്തരെ നിശബ്ദനാക്കുന്നു. ശ്രീ പ്രഭുപാദ കീ ജയ്.
നമുക്ക് ഭാഗത്തിലെ ആമുഖത്തിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി നോക്കാം ഇന്ന്. പിന്നീട് ബാക്കി നാളെ മറ്റന്നാളായിട്ടൊക്കെ നോക്കാം അല്ലെ. നാളെ ഗൗരപൂർണിമയാണ്, മറ്റന്നാള് അതിന്റെ ആഘോഷമാണ് അല്ലെ. ജഗന്നാഥ മിശ്ര ആഘോഷിച്ചതാണ് തനിക്കൊരു കുട്ടി ഉണ്ടായത് അല്ലെ. നമുക്കറിയാം നന്ദ മഹാരാജാവ് നന്ദോത്സവം പോലെ അല്ലെ ജഗന്നാഥ മിശ്രയുടെ ഉത്സവമാണ് ഗൗരപൂർണിമ കഴിഞ്ഞ് പിറ്റേ ദിവസം. അപ്പൊ നാളെയും മറ്റന്നാളായിട്ട് നാളെ തീരുമെങ്കിൽ നമുക്കത് തീർക്കാം, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം നോക്കാം അല്ലെ. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ തന്നെയാണ്. എന്നാല് ഭഗവാന്റെ ആ കാർമേക വർണ്ണത്തിലല്ല അല്ലെ, കറുപ്പ് നിറത്തിലല്ല, സുവർണ വർണ്ണത്തിലാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതെന്നാണ് ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. നാമസങ്കീർത്തനം യുഗധർമ്മമായിട്ടുള്ള ഈ കലിയുഗത്തിൽ അവതരിച്ചിരിക്കുന്നു. അപ്പോ അതിനെ സ്വീകരിക്കുന്നവര്, ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത പിന്തുടരുന്നവര്, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തെ പിന്തുടരുന്നവരെന്താണ്? യജന്തിഹി സുമേധസ എന്ന് പറയുന്നത് ഉയർന്ന ബുദ്ധിയുള്ളവരാണെന്നാണ് പറയുന്നത്. ഇപ്പോ പൊതുവെ ഒരു ധാരണയുണ്ട് അല്ലെ, കൃഷ്ണാഭവത്തിലുള്ളവരൊക്കെ ഒന്നിനും പറ്റാത്തത് കൊണ്ടാണ് അവരൊക്കെ ഇതിൽ വന്നു ചേരുന്നത് അല്ലെ. അല്ല, ശ്രീമദ് ഭാഗവതം പറയുന്നു യജന്തിഹി സുമേധസ, ഒരു ഉയർന്ന ബുദ്ധിയുള്ളവരാകും. അവർക്കറിയാം ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ യാതൊരു മൂല്യമില്ല അല്ലെ. അതുകൊണ്ട് യാതൊന്നും തന്നെ നേടാനായിട്ടില്ല, എല്ലാം നശ്വരമായിട്ടുള്ളതാണ് അല്ലെ. ശാശ്വതമായിട്ടുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, കൃഷ്ണഭക്തി അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതകൾ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ അവര് സുമേധസ അല്ലെ. മേധസ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ, സുമേധസ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ ഭഗവത്ഗീത അല്പമേധസ്യാണ് അല്ലെ, കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ്, താഴ്ന്ന ബുദ്ധിയുള്ള ആൾക്കാരാണ്, മന്ദബുദ്ധികളാണ്. എന്നാൽ ഇവിടെ ഉയർന്ന ബുദ്ധിയുള്ളവരാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തെ പിന്തുടരുന്നത്. ഇപ്പൊ ഭഗവാൻ മറ്റുള്ള ഓരോ അവതാരങ്ങൾ വരുമ്പോഴും ഓരോ ആയുധങ്ങൾ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ആയുധങ്ങളൊന്നും ഇല്ലാതെയാണ് വന്നിട്ടുള്ളത് അല്ലെ. അസുരന്മാരെയും മറ്റുള്ളവരെയൊക്കെ ഭഗവാന്റെ ആ സൗന്ദര്യം തന്നെ അവരെയൊക്കെ കീഴടക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണ് അല്ലെ. ധാരാളം ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അത് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ധാരാളം ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നു അല്ലെ. നമ്മളൊരു അവതാരത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത് ശാസ്ത്രങ്ങളിലൂടെയാണ് അല്ലെ. അല്ലാതെ ഇന്ന് കലിയുഗത്തിലുള്ള പോലെ ഒരാൾ വന്നിട്ട് ഞാൻ ഭഗവാനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ണുടച്ച് വിശ്വസിക്കരുത്. പിന്നെ ഭഗവാനാണെങ്കിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ശ്രീമദ് ഭാഗവത്തിലുള്ള ഒരു തെളിവാണ് ഈ ശ്ലോകം കൃഷ്ണവർണം ദിശാകൃഷ്ണൻ എന്നുള്ളത്. കൃഷ്ണൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അതുപോലെ ശ്രീല പ്രഭുപാദർ ഇതിന്റെ വിവർത്തനത്തില് പറയുന്നു, ഇവിടെ വിഷ്ണു സഹസ്രനാമത്തിലും പറഞ്ഞിരിക്കുന്നു സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗ ചന്ദനാഗതി എന്നുള്ളത്. ഭഗവാൻ സ്വർണവർണ്ണത്തോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റുള്ള ഇതിലൊന്നും ഇങ്ങനെ സ്വർണവർണ്ണത്തിൽ വന്നിട്ടില്ല. എന്നാൽ ഈ ഒരു അവതാരത്തില് ഭഗവാൻ സ്വർണവർണ്ണത്തിലാണ് വന്നിട്ടുള്ളത്. ഒരു മിനിറ്റ്, ജഗന്നാഥ ഹരേ കൃഷ്ണ, സോറി. അപ്പൊ ഇവിടെ പറയുന്നത് ശ്രീ വിഷ്ണു സഹസ്രനാമത്തിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സന്യാസ വേഷം അല്ലെ, സന്യാസ കൃച്ഛം അശാന്തോ നിഷ്ഠശാന്തി പരായണ. സന്യാസ വേഷത്തിലും വേറെ ഭഗവാന്റെ അവതാരങ്ങളൊന്നും ഇല്ല അല്ലെ. സന്യാസ വേഷത്തിന്
ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് വന്നത്. അങ്ങനെ ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അവതാരികയിൽ നിന്ന് ശ്രീമദ് ഭാഗവത്തിന്റെ അവതാരികയിൽ ചില പ്രഭുപാദരെ വിശദമാക്കിയിട്ടുണ്ട്. ചൈതന്യ ചരിതാമൃതം അഥവാ പഠിക്കാൻ പറ്റാത്തവർക്ക് അല്ലെ, ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാരിക വായിച്ചു കഴിഞ്ഞാല് ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് മനസ്സിലാക്കും. അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചിട്ട് ചില പ്രഭുപാദർ മനോഹരമായിട്ട് വിവരിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം കുറച്ച് ഭാഗങ്ങൾ. അവതാരികയില് 4-ാമത്തെ പേജിലാണ് ഇത് തുടങ്ങുന്നത്. ശ്രീമദ് ഭാഗവത പ്രചാരകനായ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെയും ഉദ്ദേശങ്ങളുടെയും ഒരു ലഘു വിവരണം. സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും ഭഗവത് പ്രേമ പ്രചാരണത്തിന്റെ ശ്രേഷ്ഠ ദൂതനുമായ ശ്രീ ചൈതന്യ മഹാപ്രഭു ബംഗാളിലെ നവദ്വീപ് നഗരത്തിൽ 4-1 ഭാഗം വ്യാപിച്ചു കിടക്കുന്ന ശ്രീധാമ അയപ്പൂരിൽ 1486 ഫെബ്രുവരിയിലെ ഫാൽഗുനി പൂർണിമ ദിനത്തിൽ അവതരിച്ചു. അക്കാലത്ത് വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായി നവദ്വീപ് അറിയപ്പെട്ടിരുന്നതിനാൽ പണ്ഡിത ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ പിതാവുമായ ശ്രീ ജഗന്നാഥ മിശ്ര വിദ്യാഭ്യാസം നേടുവാനായി സിൽഹത്ത് ജില്ലയിൽ നിന്നും നവദ്വീപിലേക്ക് എത്തിച്ചേർന്നു. നവദ്വീപിലെ മഹാപണ്ഡിതനായ ശ്രീ നീലാംബര ചക്രവർത്തിയുടെ പുത്രി ശ്രീമതി ശജി ദേവിയെ വിവാഹം കഴിച്ച് ഗംഗാനദിയുടെ തീരത്ത് അദ്ദേഹം ഗൃഹസ്ഥ ജീവിതം ആരംഭിച്ചു. ജഗന്നാഥ മിശ്രയ്ക്ക് ശ്രീമതി ശജി ദേവിയിൽ നിരവധി പുത്രന്മാരുണ്ടായെങ്കിലും അവരിൽ അധികം പേരും നേരത്തെ തന്നെ ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടു. എന്നാൽ ഇളയ പുത്രനായ വിശ്വരൂപനും വിശ്വംഭരനും വളർന്നു വന്നു. മാതാപിതാക്കളുടെ സ്നേഹത്തിന് പാത്രമായി ഇളയവനും 10-ാമത്തെ പുത്രനുമായ വിശ്വംഭരൻ നിമായി പണ്ഡിതൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അനന്തരം പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ചതിന് ശേഷം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന നാമധേയത്തിൽ പ്രശസ്തനായി തീരുകയും ചെയ്തു. മറ്റുള്ള കുട്ടികളൊക്കെ വേഗത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നത് കൊണ്ട് അല്ലെ, ശജി ദേവി മറ്റുള്ളവരൊക്കെ അഭിപ്രായ പ്രകാരം ഒരു നീം ട്രീയുടെ വേപ്പ് മരത്തിന്റെ അടിയിലായിട്ടാണ് പെട്ടത്. നമുക്കിപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വേപ്പ് മരം ഉണ്ടായിരുന്ന ആ സ്ഥലം കാണാം. പഴയ വേപ്പ് മരത്തിന് പകരം അത് പുതുതായിട്ട് പിന്നീട് വെച്ചതാൻ തോന്നുന്നു. പഴയതങ്ങനെ അതേ സ്ഥലം തന്നെയാണ്. എന്നാൽ അവിടെ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു 48 വർഷങ്ങളിൽ അതീന്ദ്രിയ ലീലകളിൽ ഏർപ്പെടുകയും 1455 ശകവർഷത്തിൽ പുരിയിൽ വെച്ച് അപ്രത്യക്ഷനാവുകയും ചെയ്തു. 24-ാം വയസ്സുവരെ അദ്ദേഹം വിദ്യാർത്ഥിയും ഗൃഹസ്ഥാശ്രമിയുമായി നവദ്വീപിൽ വസിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പത്നി ശ്രീമതി ലക്ഷ്മി പ്രിയക്ക് ചെറുപ്രായത്തിൽ അന്ത്യം സംഭവിക്കുമ്പോൾ അദ്ദേഹം പരദേശത്തായിരുന്നു. പശ്ചിമ ബംഗാളിൽ നിന്നും മടങ്ങി വന്ന അദ്ദേഹത്തോട് മാതാവ് വീണ്ടും വിവാഹം ചെയ്യാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ 2-ാമത്തെ പത്നി ശ്രീമതി വിഷ്ണുപ്രിയ ദേവിയായിരുന്നു. ചൈതന്യ മഹാപ്രഭു 24-ാം വയസ്സിൽ സന്യാസം സ്വീകരിക്കിയാൽ ശ്രീമതി വിഷ്ണുപ്രിയ ദേവി ജീവിതകാലം മുഴുവൻ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ വേർപാടിൽ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചു. സന്യാസം സ്വീകരിച്ച ശേഷം മഹാപ്രഭു തന്റെ കേന്ദ്ര കാര്യാലയം മാതാവായ ശജി ദേവിയുടെ ആവശ്യപ്രകാരം ജഗന്നാഥപുരിയിൽ 24 വർഷം താമസിക്കുകയുണ്ടായി. ഈ കാലയളവിൽ അദ്ദേഹം ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തിക്കൊണ്ട് 6 വർഷത്തോളം ഭാരതത്തിലുടനീളം നിരന്തരം സഞ്ചരിച്ചു. ചൈതന്യ മഹാപ്രഭു ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുക മാത്രമല്ല ഭഗവത്ഗീതോപദേശങ്ങളെ പ്രായോഗികവും കാര്യക്ഷമവുമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന് പരമദിവ്യത്വ പുരുഷനായി വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെ ആ മഹാഗ്രന്ഥത്തിൽ അന്ത്യോപദേശമായി ഒരാൾ മതാനുസാരിയായ എല്ലാവിധ കർമ്മങ്ങളും ഉപേക്ഷിച്ച് തന്നെ ഏക ആരാധ്യ പുരുഷനായി അംഗീകരിക്കണമെന്ന് ഭഗവാൻ നിഷ്കർഷിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നുവെങ്കിൽ എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും തന്റെ ഭക്തന്മാർ സംരക്ഷിക്കപ്പെടുമെന്നും അനന്തരം അവർക്ക് ഉത്കണ്ഠയ്ക്ക് ഹേതുവായി അതൊന്നും തന്നെ ഉണ്ടാകില്ലെന്നും ഭഗവാൻ ഉറപ്പു നൽകി. അല്ലെ, നമ്മൾ പഠിച്ചു സർവധർമ്മൻ പരിത്യജ മാമേകം ശരണം, മാം ഏകം അല്ലെ, എന്നെ മാത്രം ശരണം പ്രാപിക്കാനായി അല്ലെ, ശിവനെ ശരണം പ്രാപിക്കും, ദേവിയെ ശരണം പ്രാപിക്കുന്നത് ഭഗവാൻ പറ്റില്ല. ഭഗവാൻ പറഞ്ഞ മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കുവാനായിട്ട്. നിർഭാഗ്യവശാൽ അല്പജ്ഞാനികളായവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരിട്ടുള്ള നിർദ്ദേശമായി ഉണ്ടായിട്ട് പോലും ഭഗവത്ഗീതോപദേശങ്ങളുടെയും ഭഗവാനെയും ഒരു മഹത് ചരിത്ര പുരുഷനായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നതിനാൽ ഭഗവാനെ യഥാർത്ഥ പരമദിവ്യത്വ പുരുഷനായി അവർക്ക് അംഗീകരിക്കാനാകില്ല. അത്തരം അല്പജ്ഞാനികളായവരെ നിരവധി അഭക്തന്മാർ വഴിതെറ്റിക്കുന്നു.
ആകയാലാണ് ഭഗവത്ഗീതോപദേശങ്ങളെ മഹാപണ്ഡിതന്മാർ പോലും തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ചു പോയതിനു ശേഷം പണ്ഡിതരായ അസംഖ്യം വിദഗ്ധന്മാർ ഭഗവത്ഗീതയ്ക്ക് നൂറുകണക്കിന് വ്യാഖ്യാനങ്ങളാണ് ചമച്ചത്. എന്നാൽ അവയിൽ മിക്കവയും സ്വതാൽപര്യ സംരക്ഷണാർത്ഥം രചിക്കപ്പെട്ടവയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. എന്നിട്ടും സാമാന്യ ജനങ്ങളെ ബോധവാന്മാരാക്കുവാനും മതാചാരനിഷ്ഠയുള്ളവരെയും ദാർശനികരെയും ആദിപുരുഷനും സർവ ആ കാരണങ്ങളുടെയും കാരണവുമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ സ്ഥാനം എന്തെന്ന് ബോധ്യപ്പെടുത്തുവാനും ഭഗവാന്റെ മഹാഭക്തനായി ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. നന്ദമഹാരാജാവിന്റെ പുത്രനായി വ്രജഭൂമിയിൽ അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ പരമദൈവത്വ പുരുഷനാകയാൽ സർവാരാലും ആരാധ്യനാകുന്നു എന്ന സന്ദേശമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭാഷണങ്ങളുടെ സാരാംശം. പരിപൂർണ ജ്ഞാനം എന്ന പോലെ ഭഗവാന്റെ നാമം, കീർത്തി, രൂപം, ധാമം എന്നിവയെല്ലാം ഭഗവാൻ സ്വയം സ്പഷ്ടമാക്കിയതും അവയൊക്കെ ഭഗവാനിൽ നിന്നും അഭിന്നങ്ങളുമാകിയാൽ വൃന്ദാവനധാമം ഭഗവാനിൽ നിന്നും വിഭിന്നമല്ല. അതുകൊണ്ട് തന്നെ വൃന്ദാവനധാമം ഭഗവാനെ എന്ന പോലെ ആരാധനീയമാകുന്നു. വ്രജഭൂമിയിലെ കന്യകമാർ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമ രൂപേണ അത്യുന്നതമായ ഭഗവത് ആരാധന മാതൃക കാട്ടിത്തന്നു. അങ്ങനെ ഇപ്രകാരമുള്ള ആരാധനാ പ്രക്രിയയാണ് ഏറ്റവും മഹത്തരമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നതിന് കളങ്കമില്ലാത്ത ഉത്തമ സാഹിത്യം ശ്രീമദ് ഭാഗവത പുരാണമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. മാത്രമല്ല ഭഗവത് പ്രേമാവസ്ഥ പ്രാപ്തമാക്കുകയാണ് എല്ലാ മനുഷ്യ ജന്മങ്ങളുടെയും നിയാമക ലക്ഷ്യമെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ അസംഖ്യം ഭക്തന്മാർ ശ്രീല വൃന്ദാവൻ ദാസ് ഠാക്കൂർ, ശ്രീ ലോചൻ ദാസ് ഠാക്കൂർ, ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി, ശ്രീ കവി കർണപുര, ശ്രീ പ്രബോധാനന്ദ സരസ്വതി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ സനാതന ഗോസ്വാമി, രഘുനാഥ് ഭട്ടഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാൽ ഭട്ടഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി എന്നിവരും കഴിഞ്ഞ 200 വർഷങ്ങൾക്കുള്ളിൽ ശ്രീ വിശ്വനാഥ ചക്രവർത്തി, ശ്രീ ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീ ശ്യാമാനന്ദ ഗോസ്വാമി, നരോത്തമദാസ് ഠാക്കൂർ, ഭക്തി വിനോദ് ഠാക്കൂർ, ഏറ്റവും ഒടുവിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, നമ്മുടെ ആത്മീയാചാര്യൻ പ്രഭാതരുടെ ആചാര്യൻ തുടങ്ങിയ അനേകം പ്രഖ്യാതരായ മഹാപണ്ഡിതരും ഭഗവത് ഭക്തരും ഭഗവാന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശ കൽപ്പനകളെക്കുറിച്ചും ബൃഹത്തായ ഗ്രന്ഥങ്ങളും സാഹിത്യങ്ങളും രചിച്ചു. വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ ശാസ്ത്രങ്ങളെ ആധാരമാക്കിയുള്ള അത്തരം സാഹിത്യങ്ങളും മറ്റൊരു ചരിത്ര ഗ്രന്ഥങ്ങളും ആധികാരിക സാഹിത്യങ്ങളും പ്രാമാണിക ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടവയാണ്. അവയൊക്കെ അദ്വിതീയവും രചനാസൗകുമാര്യത്താൽ അതിവിശിഷ്ടവും അവതരണത്തിൽ അപ്രതിമവും അതീന്ദ്രിയജ്ഞാനത്താൽ പൂരിതവുമാണ്. നിർഭാഗ്യവശാൽ ലോകം ജനത ഇപ്പോഴും അവയെക്കുറിച്ച് അജ്ഞരാണ്. എന്നാൽ ഏറിയ കൂറും സംസ്കൃതത്തിലും ബംഗാളിയിലുമുള്ള ഈ സാഹിത്യങ്ങൾ എപ്പോഴാണോ വിശ്വത്തെ ആകെ പ്രത്യേകമിക്കുന്ന എപ്പോഴാണോ ചിന്തിക്കുന്ന ജനതയുടെ മുന്നിൽ അവയെ അവതരിപ്പിക്കാനാകുന്നത്, അപ്പോൾ ഗുരുശിഷ്യ പരമ്പര ശൃംഖലയിലെ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെടാത്ത കാൽപ്പനിക മാർഗങ്ങളിലൂടെ വ്യർത്ഥമായി സന്തോഷവും സമാധാനവും സമൃദ്ധിയും കണ്ടെത്താൻ ശ്രമിക്കുന്ന രോഗഗ്രസ്തരായ ഈ ഭുവനത്തിൽ ഭാരതത്തിന്റെ യശസ്സും പ്രേമ സന്ദേശവും ഉജ്ജ്വലദീപ്തമാകും. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ചും ഉപദേശങ്ങളെക്കുറിച്ചും ഈ ലഘു വിവരണം വായിക്കുന്നവർക്ക് ചില വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെയും ശ്രീ ചൈതന്യ ഭാഗവതം, ചില കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെയും ശ്രീ ചൈതന്യ ചരിതാമൃതം രചനകൾ അഭ്യസിക്കുന്നതിലൂടെ നിശ്ചയമായും അത്യധികം നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ചൈതന്യ ഭാഗവത രചയിതാവ് ഭഗവാന്റെ മഹാപ്രഭുവിന്റെ പൂർവ്വ ജീവിതത്തെ കുറിച്ച് അത്യന്തം ഹൃദയഹാരിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ഉപദേശങ്ങളാകട്ടെ ചൈതന്യ ചരിതാമൃതത്തിൽ സുവ്യക്തമായും വിശദമായും പ്രതിപാദിച്ചിരിക്കുന്നു. ശ്രീ ചൈതന്യ ശിക്ഷാമൃതം എന്ന ഗ്രന്ഥത്തിലൂടെ ഇപ്പോൾ ഇത് ഇംഗ്ലീഷ് ഭാഷയിലും ലഭ്യമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെ പൂർവ്വഭാഗ ചരിത്രം അക്കാലത്തെ പ്രസിദ്ധ വൈദ്യനും മഹാപ്രഭുവിന്റെ സമകാലികനും പ്രമുഖ ശിഷ്യനുമായിരുന്ന ശ്രീ മുരാരി ഗുപ്തയാൽ രേഖപ്പെടുത്തപ്പെട്ടു. അനന്തരം മഹാപ്രഭുവിന്റെ ജീവിതത്തിന്റെ ഉത്തരഭാഗ ചരിത്രം പുരിയിൽ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കാര്യദർശിയുമായ ശ്രീ സ്വരൂപ് ദാമോദര ഗോസ്വാമി രേഖപ്പെടുത്തുകയുണ്ടായി. ഈ രണ്ട് ഭക്തന്മാരും ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രം രേഖപ്പെടുത്തിയും അനന്തരം മഹാപ്രഭുവുമായി ബന്ധപ്പെട്ട മുകളിൽ പ്രതിപാദിച്ച എല്ലാ ഗ്രന്ഥങ്ങളും ആധാരമാക്കി ശ്രീ ദാമോദര ഗോസ്വാമിയാലും സ്വരൂപ് ദാമോദര ഗോസ്വാമിയാലും മുരാരി ഗുപ്തയാലും രചിക്കപ്പെട്ടു. തന്റെ ഇച്ഛാനുസൃതം ചന്ദ്രഗ്രഹണം സംഭവിച്ച 1407 ശകാബ്ദത്തിലെ ഒരു ഫാൽഗുനി പൂർണിമ സായാഹ്നത്തിൽ ഭഗവാൻ അവതരിച്ചു. ഗ്രഹണവേളയിൽ ഗംഗയിലോ മറ്റേതെങ്കിലും പുണ്യനദികളിലോ സ്നാനം ചെയ്ത് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ആത്മശുദ്ധീകരണം നടത്തുന്ന
ആചാരം ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. ചന്ദ്രഗ്രഹണവേളയിൽ ചൈതന്യ മഹാപ്രഭു പൂജാതനായപ്പോൾ ആർഷഭാരതം മുഴുവൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന പവിത്ര മന്ത്രോച്ചാരണത്താൽ മുഖരിതമായി. ഈ യുഗത്തിൽ താരക ബ്രഹ്മനാമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവാന്റെ ഈ 16 നാമങ്ങളും നിരവധി പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും പ്രസ്താവിച്ചിരിക്കുന്നു. അപരാധമുക്തമായ ഭഗവാന്റെ ഈ പവിത്ര നാമജപത്തിലൂടെ പതിതാത്മാവ് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യപ്പെടുന്നു. ഭഗവാന് ഭാരതത്തിനകത്തും പുറത്തും അസംഖ്യം നാമങ്ങളുണ്ട്. സമസ്ത നാമങ്ങളും പരമദിവ്യ കൃഷ്ണ ലക്ഷ്യമാക്കുന്നതാകിയാൽ അവയൊക്കെ തന്നെ തുല്യമേന്മയുള്ളവയാകുന്നു. എന്നിരുന്നാലും ഈ 16 നാമങ്ങൾ ഈ യുഗത്തിൽ വിശിഷ്യ നിർദ്ദേശിക്കപ്പെട്ടതാകിയാൽ ജനങ്ങൾ അവയുടെ ആനുകൂല്യം ഫലപ്രദമായി വിനിയോഗിച്ച് ശാസ്ത്ര നിയമങ്ങൾ പരിശീലിച്ച് വിജയം പ്രാപ്തമാക്കിയ മഹാ ആചാര്യന്മാരുടെ പാദബിന്ദു. ഭഗവാന്റെ ആവിർഭാവവും ചന്ദ്രഗ്രഹണവും ഏകകാലത്ത് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സവിശേഷ ദൗത്യത്തെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിൽ ഹരിനാമജപ മഹാത്മ്യം പ്രചരിപ്പിക്കുക എന്നതാണ് മഹാപ്രഭുവിന്റെ ദൗത്യം. നിസാര കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ ഉണ്ടാകുന്ന ഈ കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള സാമാന്യ മാർഗമായി ഭഗവത് നാമജപം ശ്ലാഘിച്ചു സമർപ്പിച്ചിരിക്കുന്നു. എല്ലാവരും ഒത്തുകൂടി അവരവരുടേതായ തനത് ഭാഷയിലും കർണാമൃതങ്ങളായ കീർത്തനാലാപനങ്ങളിലൂടെയും ഭഗവാനെ പ്രകീർത്തിക്കാം. മാത്രമല്ല അത്തരം സത്സംഗങ്ങൾ അപരാധമുക്തമായി നിർവഹിക്കുന്ന വശം പങ്കെടുക്കുന്ന ഏവരും മറ്റു കർക്കശമായ മാർഗങ്ങൾ അവലംബിക്കാതെ തന്നെ ആത്മീയ പരിപൂർണതയിലേക്ക് നിശ്ചയമായും ക്രമേണ ഉയർത്തപ്പെടും. അപ്രകാരമുള്ള ഒത്തുചേരലിൽ ഏവരും പണ്ഡിതരും പാമരനും ധനികനും ദരിദ്രനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇംഗ്ലീഷുകാരും ഭാരതീയരും ചണ്ടാലരും ബ്രാഹ്മണരും അങ്ങനെ സർവരും അതീന്ദ്രിയ ധ്വനി ശ്രവിക്കുന്നതാകിയാൽ മനസ്സാകുന്ന കണ്ണാടിയിലെ ഭൗതിക സംസർഗം എന്ന മാലിന്യം വൃത്തിയാക്കപ്പെടുന്നു. ഭഗവാന്റെ ദൗത്യത്തെ അവിതർക്കിതവും ദൃഢതരവുമാക്കുവാൻ മനുഷ്യവർഗ നന്മയ്ക്കായി സർവലൗകിക മതഹേതുവായി ലോകത്തിലെ സർവമാന ജനങ്ങളും ഭഗവാന്റെ പവിത്ര നാമത്തെ വേദികയായി അംഗീകരിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തോടുകൂടി ദിവ്യനാമവും സമാഗതമായി. മഹാപ്രഭു തന്റെ മടിയിലിരുന്ന് കരഞ്ഞപ്പോൾ ചുറ്റും കൂടി നിന്ന സ്ത്രീകൾ കരഘോഷം മുഴക്കിക്കൊണ്ട് ഭഗവാന്റെ നാമങ്ങളെ ശ്രവണമധുരമായി പ്രകീർത്തിച്ചു. ഉടൻ തന്നെ കുഞ്ഞ് തന്റെ കരച്ചിൽ നിർത്തി. ഈ സവിശേഷ സംഭവം അയൽക്കാർ സംഭ്രമത്തോടെയും ആദരവോടെയുമാണ് വീക്ഷിച്ചത്. ചിലപ്പോഴൊക്കെ യുവതികൾ മഹാപ്രഭുവിനെ കരയിപ്പിച്ച ശേഷം ദിവ്യനാമജപത്താൽ കരച്ചിൽ നിർത്തിച്ച് ആനന്ദിച്ചിരുന്നു. അങ്ങനെ നന്നേ ചെറുപ്രായത്തിൽ തന്നെ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമ മഹാത്മ്യം പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ചു. ബാല്യകാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നിമായി എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്നു. ഭവനാങ്കണത്തിലെ നീമ്പ് വേപ്പ് വൃക്ഷച്ചുവട്ടിൽ ജനിച്ചതാകിയാൽ മഹാപ്രഭുവിന്റെ സ്നേഹസമ്പന്നയായ അമ്മ നൽകിയ നാമമാണ് നിമായി. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. പലർക്കും പല ക്ലാസ്സുകളൊക്കെ ഉള്ളതാണ് അല്ലെ. അപ്പൊ ഞാൻ കൂടുതൽ നിങ്ങളുടെ സമയം എടുത്തു കഴിഞ്ഞാൽ മറ്റു ക്ലാസ്സുകളിലൊന്നും പങ്കെടുക്കാൻ കഴിയില്ല. നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ തീർക്കാം അല്ലെ. ഈ ഗൗരവപൂർണിമയുടെ അത് എന്താ പറയാ ആഘോഷങ്ങള് അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ നിമായി എന്നുള്ളത് വരെ നോക്കി 10ാമത്തെ പേജിലാണുള്ളത് കേട്ടോ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ സന്ധ്യ വരെ ഫാസ്റ്റിംഗ് ആണ്. ഏകാദശി പ്രസാദം കഴിച്ചിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, മറ്റു രീതിയിൽ എടുക്കുന്നവർക്ക് നിർജ്ജലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അത് ഓരോരാൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം കേട്ടോ. निरंतराय श्रीमद् भागवतम जय श्री प्रभुपाद जय गुरु महाराज जय निताय गौर प्रेमानंद हरि हरे कृष्ण। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो अनन्तकोटि वैष्णव जय श्री प्रभुपाद जय गुरु महाराज जय निताय गौर प्रेमानंद हरे कृष्ण. ഇതിനടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയറ്റാം, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാറുണ്ടാവും. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഗൗരപൂർണിമയുടെ ആഘോഷങ്ങളൊക്കെ അഭിഷേകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഉണ്ടാവും. അപ്പൊ ലൈവ് ഉണ്ടാവും. സൂമിലോ പറ്റാവുന്നതോ വരാം, അല്ലാത്തവർക്ക് യൂട്യൂബിൽ കാണാം കേട്ടോ. ഈവനിങ് ആണോ പ്രഭു? അതെ, വൈകിട്ട് ഉണ്ടാവും. സന്ധ്യാരതി കഴിഞ്ഞിട്ടാണ് ഉണ്ടാവും ആരതി കേട്ടോ, അഭിഷേകം കാര്യം. ഹരേ കൃഷ്ണ. വേറെ ഡ്രാമയൊക്കെ ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഡിവോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്. അവര് കുറച്ച് നേരത്തെ തുടങ്ങുന്നു പറയുന്നുണ്ട്. അതൊക്കെ ലൈവ് ഉണ്ടാവോ? അത് പോകുന്നുണ്ടോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അറിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ കുറച്ച് അവര് പറയുന്നത് കുറച്ച് നേരത്തെ ആവുമ്പോഴ് ആൾക്കാരൊന്നും ഉണ്ടാവില്ലോ നേരത്തെ തുടങ്ങിയാല്. അപ്പൊ സന്ധ്യക്ക് തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണെന്ന് ശരിക്കും അറിയില്ല.